Hello everyone, welcome to today's class. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് റെയിൻ അറ്റ് നൈറ്റ് ബൈ സുഗതകുമാരി. A04 റീഡിങ്സ് ഓൺ കേരള ടെക്സ്റ്റിലെ ഒരു പോമാണ് റെയിൻ അറ്റ് നൈറ്റ്. സുഗതകുമാരി ടീച്ചറുടെ രാത്രി മഴ എന്ന് പറയുന്ന കവിതയുടെ ട്രാൻസ്ലേഷനാണ് റെയിൻ അറ്റ് നൈറ്റ്. ആൻഡ് ദിസ് പോം വാസ് ട്രാൻസ്ലേറ്റഡ് ഇൻ ടു ഇംഗ്ലീഷ് ബൈ ഹെർ സിസ്റ്റർ ബി ഹൃദയകുമാരി. So let's get into the text. Sugathakumari teacher കുറിച്ച് പറയുന്നത് she was a prominent Malayalam poet, environmentalist and social activist. ഒരു കവയിത്രി എന്നുള്ള നിലയ്ക്ക് മാത്രമല്ല സുഗതകുമാരി ടീച്ചർ മലയാളികൾക്ക് സുപരിചിതയായിട്ടുള്ളത്. അവർ നേച്ചറിനെ, പ്രകൃതിയെ അത്രയധികം നെഞ്ചോട് ചേർത്ത് വെച്ച ഒരാളായിരുന്നു. ഒരു സോഷ്യൽ ആക്ടിവിസ്റ്റ് ആയിരുന്നു. സ്ത്രീകൾക്കും പ്രകൃതിക്കും വേണ്ടി അങ്ങേയറ്റം നിലകൊണ്ട ഒരാളായിരുന്നു സുഗതകുമാരി ടീച്ചർ. ഷീ മെയ്ഡ് ഹെർ ലിറ്റററി ഡെബ്യൂ വിത്ത് എ പോയട്രി കളക്ഷൻ പാതിരാപ്പൂക്കൾ. അപ്പോൾ അവരുടെ ആദ്യത്തെ പോയട്രി കളക്ഷനാണ് പാതിരാപ്പൂക്കൾ. ഹെർ പോയട്രി ഓഫൻ ഡെൽറ്റ് വിത്ത് തീംസ് ഓഫ് ലവ്, നേച്ചർ, ഫെമിനിസം, സോഷ്യൽ ഇഷ്യൂസ് ആൻഡ് ഷി വാസ് നോൺ ഫോർ ഹെർ പവർഫുൾ ആൻഡ് evocative imagery. Padma Shri, Kerala Sahitya Akademi Award and Viola Award. She received a lot many awards. She was recognized by Indian government. She was given Padma Shri. She was awarded Kerala Sahitya Akademi Award and the US Viola Award. And she was also a recipient of the prestigious Saraswati Samman, one of the highest literary honors in India, for her collection of poems titled മണലെഴുത്ത്. മണലെഴുത്ത് എന്ന് പറയുന്ന പോയിട്രി കളക്ഷന് സരസ്വതി സമ്മാൻ വരെ നേടിയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു സുഗതകുമാരി ടീച്ചർ. She recently passed away. We might know that she passed away on December 23rd, 2020, leaving behind a rich legacy of poetry and activism in Kerala. നമ്മൾക്കൊരിക്കലും ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് സുഗതകുമാരി ടീച്ചർ ഇപ്പം നമ്മുടെ കൂടെ ഇല്ല, അവർ മരിച്ചുപോയി എന്നുള്ളത്. കാരണം അവർ ശരിക്കും അവരുടെ കവിതകളിലൂടെ അവർ തുടങ്ങി വെച്ച ഒരുപാട് ആക്ടിവിസത്തിലൂടെ ജീവിക്കുന്ന ഒരാളാണ്, ഇപ്പോഴും നമ്മുടെ ഹൃദയങ്ങളിലൊക്കെ ജീവിക്കുന്ന ഒരാളാണ് സുഗതകുമാരി ടീച്ചർ. അപ്പം നമുക്ക് രാത്രി മഴ എന്ന് പറയുന്ന കവിത, അതുപോലെ നൈറ്റ് റെയിൻ അതിൻ്റെ ട്രാൻസ്ലേഷൻ രണ്ടും നമുക്ക് ഒരുമിച്ചൊന്ന് വായിച്ചു നോക്കാം. അതിനു മുമ്പ് മഴ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഒരുപാട് ഇമേജസ് ഉണ്ട് അല്ല. മഴ നമ്മളിൽ പലർക്കും പല രീതിയിലുള്ള ഫീലിങ്സാണ്, പല രീതിയിലുള്ള ഇമോഷൻസാണ് മഴ തരുന്നത്. അപ്പോൾ മഴയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മഴ ഒരേ സമയത്ത് നമുക്ക് ഭയങ്കര സന്തോഷം തരും, അതുപോലെ നമുക്ക് ഭയങ്കര പെയിൻഫുൾ എക്സ്പീരിയൻസസ് എന്നല്ല, പെയിൻഫുൾ ആയിട്ടുള്ള മെമ്മറീസ് അല്ലെങ്കിൽ ഫീലിങ്സൊക്കെ ഒരു മഴ പെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലൂടെ പല ചിന്തകളും കടന്നു പോകും അല്ലേ. ചിലപ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് നമുക്കത് എൻജോയ് ചെയ്യാൻ പറ്റും. നമ്മളൊരു ഹാപ്പി മൂഡിലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നമ്മൾ വെറുതെ, ചില ആളുകൾ അങ്ങനെയാണ്, മഴ ഇങ്ങനെ നോക്കിയിരുന്ന് നമ്മളുടെ പല ചിന്തകളും ഇങ്ങനെ കടന്നു വരും. നമ്മൾ വേണ്ടാത്ത ഓരോ കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ പഴയ മെമ്മറീസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒന്നും ഇല്ലെങ്കിലും വെറുതെ ഇരുന്ന് നമുക്ക് ഒരു വിഷമം തോന്നുന്നു, ഒരു മെലങ്കളിക് ഫീലിംഗ് ഒക്കെ തരുന്ന ഒരു സംഭവം കൂടിയാണ് മഴ. അപ്പം മഴ ഗിവ്സ് മിക്സ്ഡ് ഫീലിങ്സ് അല്ലേ. നമുക്ക് പല രീതിയിലുള്ള ഇമോഷൻസും ഫീലിങ്സും ഒക്കെയാണ് മഴ തരുന്നത്. അപ്പോൾ അത് പീസ് ആകാം, പെയിൻ ആകാം. ഇറ്റ് സിംബലൈസസ് സോ മെനി തിങ്സ് ലൈക്ക് peace, pain, melancholy, romance, rebirth and growth, depression, rejuvenation, hope, blessing, emotions, life. Entire life, നമ്മുടെ ജീവിതം തന്നെയാണ് ശരിക്കും ഒരു മഴയിലൂടെ നമ്മൾ കാണുന്നതെന്ന് നമുക്ക് പറയാം. അപ്പം ആ രീതിയിൽ നമ്മുടെ കവയിത്രി സുഗതകുമാരി ടീച്ചർ ഒരു ദിവസം റൂമിനകത്ത് ഇങ്ങനെ ഇരിക്കുമ്പം പെട്ടെന്ന് ഒരു മഴ പെയ്യാണ്. മഴ പെയ്യുമ്പം അവർക്ക് പെട്ടെന്ന് എഴുതാൻ തോന്നി അല്ലേ. മഴ ഇങ്ങനെ കാണുമ്പം പെട്ടെന്ന് അവർക്ക് തോന്നിയത് അതിനെക്കുറിച്ചൊന്ന് എഴുതാനാണ്. മഴ അവരിൽ എന്തൊക്കെയോ കൈൻഡ് ഓഫ് ഫീലിങ്സ് അവർക്ക് വന്നു. അങ്ങനെ മഴയെക്കുറിച്ച് അവർ എഴുതാണ് ഉണ്ടായത്. പെട്ടെന്നൊരു മഴ പെയ്തപ്പോൾ അവർ നേരെ പെന്നെടുത്ത് എഴുതാണ് ഉണ്ടായത്. അപ്പോൾ ആ ഒരു കവിത എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. റെയിൻ അറ്റ് നൈറ്റ് അഥവാ രാത്രി മഴ. Night rain, like some young mad woman, weeping, laughing, whimpering for nothing, muttering without a stop, and sitting huddled up, tossing her long hair. രാത്രി മഴ ചുമ്മാതെ കേണും ചിരിച്ചും വിതുമ്പിയും നിർത്താതെ പിറുപിറുത്തും നീണ്ട മുടിയിട്ടുലച്ചും കുനിഞ്ഞിരിക്കുന്നൊരു യുവതിയാം ഭ്രാന്തിയെ പോലെ.
നൈറ്റ് റെയിൻ ലൈക്ക് സം യങ് മാഡ് വുമൻ. അല്ലേ, ഈ രാത്രി മഴ ആരെ പോലെയാണ്? അത് ഒരു ഭ്രാന്തിയായ ഒരു മാഡ് വുമനെ പോലെ, ലൈക്ക് സം യങ് മാഡ് വുമൻ, ഭ്രാന്തിയായ ഒരു യുവതിയെ പോലെ തോന്നുന്നു. വീപ്പിംഗ്, കരയുന്നുണ്ട് അല്ലേ. ലാഫിങ്, പൊട്ടിച്ചിരിക്കുന്നുണ്ട്. വിംബറിങ്, വിതുമ്പിക്കരയുന്നുണ്ട്. ഫോർ നത്തിങ്, അല്ലേ, എന്തെന്നില്ലാതെ വിതുമ്പിക്കരഞ്ഞും പൊട്ടിച്ചിരിച്ചുമൊക്കെ ആ ഒരു മാഡ് വുമനെ പോലെ, ഒരു യുവതിയായ മാഡ് വുമനെ പോലെയാണ് ആ മഴ വരുന്നത്. മട്ടറിങ് വിതൗട്ട് എ സ്റ്റോപ്പ്, അതിങ്ങനെ പിറുപിറുത്തുകൊണ്ടിരിക്കുകയാണ്, നിർത്താണ്ട് പിറുപിറുത്തുകൊണ്ടിരിക്കുകയാണ്. മട്ടറിങ് മീൻസ് murmuring. And sitting huddled up and tossing her long hair, and sitting huddled up, tossing her long, മുടിയിട്ടുലച്ച് ഇങ്ങനെ കുനിഞ്ഞിരിക്കുകയാണ്. കുനിഞ്ഞിരിക്കുന്ന ഒരു യുവതിയായ ഭ്രാന്തിയെ പോലെ, മുടിയിട്ടുലച്ച് കുനിഞ്ഞിരിക്കുന്ന, പൊട്ടിച്ചിരിക്കുന്ന, വിതുമ്പിക്കരയുന്ന ഒരു യുവതിയാം ഭ്രാന്തിയെ പോലെ ആ ഒരു രാത്രി മഴ നമുക്ക് തോന്നുകയാണ്, സ്പീക്കർക്ക് തോന്നുകയാണ്. Night rain, pensive daughter of the dusky dark, gliding slowly like a long veil into this hospital, extending her cold fingers through the window and touching me. രാത്രി മഴ മന്ദമീ ആശുപത്രിക്കുള്ളിലൊരു നീണ്ട തേങ്ങലായി ഒഴുകി വന്നെത്തി ഈ കിളിവാതിൽ വിടവിലൂടേറെ തണുത്ത കൈവിരൽ നീട്ടി എന്നെ തൊടുന്നൊരി ശ്യാമയാം ഇരവിൻ്റെ ഖിന്നയാം പുത്രി. നൈറ്റ് റെയിൻ, ഈ രാത്രി മഴ ആരാണ്? ഈ രാത്രി മഴ ആരായിട്ടാണ് സ്പീക്കർക്ക് തോന്നുന്നത്? പെൻസീവ് ഡോട്ടർ ഓഫ് ദ ഡസ്കി ഡാർക്ക്, അല്ലേ, ഈ ഒരു ഡാർക്ക്നെസ്സിൻ്റെ, ഈ ഒരു ഇരവിൻ്റെ പുത്രിയായിട്ടാണ്, അല്ലേ. ഭയങ്കര തോട്ട്ഫുള്ളായിട്ട് നിൽക്കുന്ന, പെൻസീവ് എന്ന് പറഞ്ഞാൽ ഇമ്മേഴ്സ്ഡ് ഇൻ സം ഡീപ്പ് തോട്ട്സ്, അല്ലേ, ചിന്താവിഷ്ടയായ, എന്തോ ആലോചിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മകളെ പോലെ, ഈ ഡാർക്ക്നെസ്സിൻ്റെ, ഇരവിൻ്റെ മകളെ പോലെയാണ് നൈറ്റ് റെയിൻ അവർക്ക് തോന്നുന്നത്. ഗ്ലൈഡിങ് സ്ലോലി ലൈക്ക് എ ലോങ് വെയിൽ, എന്തിനോ അതിങ്ങനെ തേങ്ങി കരയുന്നുണ്ട്. വെയിൽ, ലോങ് വെയിൽ എന്ന് പറഞ്ഞാൽ വെയിൽ ക്രൈ ആണ്, അല്ലേ, ഒരു ആംഗ്വിഷ്, എന്തോ ഒരു മേ ബി എന്തോ ഒരു വിഷമം കൊണ്ട്, അല്ലെങ്കിൽ എന്തോ ഒരു പരിഭവപ്പെട്ടുകൊണ്ട് കരയുന്നുണ്ട്. ഗ്ലൈഡിങ് സ്ലോലി ലൈക്ക് എ ലോങ് വെയിൽ ഇൻ ടു ദിസ് ഹോസ്പിറ്റൽ, ഹോസ്പിറ്റലിലേക്ക് കരഞ്ഞുകൊണ്ട് ദാറ്റ് പെൻസീവ് ഡോട്ടർ ഈസ് എൻറ്ററിങ്. എക്സ്റ്റെൻഡിങ് ഹെർ കോൾഡ് ഫിംഗേഴ്സ് ത്രൂ ദ വിൻഡോ, ആ ഒരു കിളിവാതിലിലൂടെ, ആ വാതിലിലൂടെ, വാതിലിൻ വിടവിലൂടെ, ഷീ മീൻസ് ഹൂ, ദ നൈറ്റ് റെയിൻ, ഷീ എന്നായിട്ടാണ് ഡിനോട്ട് ചെയ്യുന്നത്, അവളാണല്ലേ നൈറ്റ് റെയിൻ. നമ്മൾ ആദ്യം പറഞ്ഞു, ഫസ്റ്റ് സ്റ്റാൻസയിൽ നമ്മൾ കണ്ടു മാഡ് വുമൺ, ലൈക്ക് എ യങ് മാഡ് വുമൺ. സോ ഹിയർ ദിസ് പെൻസീവ് ഡോട്ടർ ഓഫ് ദ ഡസ്കി ഡാർക്ക്, ദാറ്റ് ദ നൈറ്റ് റെയിൻ, നൗ ദാറ്റ് ഷീ ഈസ് എക്സ്റ്റെൻഡിങ് ഹെർ കോൾഡ് ഫിംഗേഴ്സ്, അവളുടെ തണുത്ത് മരവിച്ച ആ വിരലുകൾ ഇങ്ങനെ വിൻഡോയിലൂടെ നീട്ടി എന്നെ തൊടുന്നുണ്ട്, അല്ലേ. മഴ പെയ്ത് എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? മഴ പെയ്തിട്ട് എന്താണ്, വെള്ളത്തുള്ളികൾ ഇങ്ങനെ തെറിച്ച് വീഴുന്നുണ്ടായിരിക്കാം. ആ തണുത്ത വെള്ളത്തുള്ളികൾ അവളുടെ സ്പീക്കറുടെ കൈകളിലും ദേഹത്തുമെല്ലാം ഇങ്ങനെ ആവുന്നുണ്ട്. നൈറ്റ് റെയിൻ, പെൻസീവ് ഡോട്ടർ ഓഫ് ദ ഡസ്കി ഡാർക്ക്, gliding slowly like a long veil into this hospital, extending her cold fingers through the window and touching me. Night rain, when groans and shudders and sharp voices and the sudden anguished cry of a mother shake me and put my hand to my ears and sob, tossing on my sick bed, you, like a dear one, coming through the gloom with comforting words. Somebody said, the diseased part can be cut and removed, but what can be done with a poor heart more deeply diseased? Night rain, when groans and shudders and sharp voices, മുരൾച്ചകളും, അല്ലേ, ഭയങ്കര അലമുറയിട്ടുള്ള കരച്ചിലുകളും ശബ്ദങ്ങളും, shudders, sharp voices and the sudden anguished cry of a mother, അല്ലേ, അലമുറയിട്ട്
കരയുന്ന ആ ഒരു അമ്മയുടെ കരച്ചിലും സൗണ്ടും അതെല്ലാം എന്നെ ഇങ്ങനെ ഉലക്കുമ്പോൾ, വെൻ ഇറ്റ് ഷേക്സ് മീ ആൻഡ് പുട്ട് മൈ ഹാൻഡ് ടു മൈ ഇയേഴ്സ്, ഈ ശബ്ദങ്ങളെല്ലാം എനിക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട്. ആൻഡ് ഐ പുട്ട് മൈ ഹാൻഡ് ടു മൈ ഇയേഴ്സ്, എൻ്റെ ചെവികൾ ഞാൻ പൊത്തി അടക്കുന്നു. ആൻഡ് സോ ടോസിങ് ഓൺ മൈ സിക്ക് ബെഡ്, എൻ്റെ ആ ഒരു രോഗശയ്യയിൽ കിടന്നുകൊണ്ട് ഞാനിങ്ങനെ കരയുന്നുണ്ട്, ഞാൻ എൻ്റെ ചെവികൾ പൊത്തുന്നുണ്ട്. യു ലൈക്ക് എ ഡിയർ വൺ, ഈ ഒരു സമയത്ത് യു ആർ കമ്മിങ് ഇൻ ടു മൈ ലൈഫ് ലൈക്ക് എ ഡിയർ വൺ കമ്മിങ് ത്രൂ ദ ഗ്ലൂം വിത്ത് കംഫർട്ടിങ് വേർഡ്സ്. ഈ എല്ലാ പ്രശ്നങ്ങൾക്കിടയിലും, ഈ കരച്ചിലുകൾക്കും ഈ ശബ്ദങ്ങൾക്കും ഈ ഒരു അവസ്ഥയിലൂടെ നീ കടന്നു വരികയാണ് എൻ്റെ ജീവിതത്തിലേക്ക്, അല്ലെങ്കിൽ നീ എന്നിലേക്ക് കടന്നു വരികയാണ് വിത്ത് കംഫർട്ടിങ് വേർഡ്സ്. എനിക്ക് ആശ്വാസവാക്കുകളുമായിട്ട് ആണ് നീ കടന്നു വരുന്നത്. സംബഡി സെഡ്, ഇതിനിടയ്ക്ക് ആരോ പറയുന്നുണ്ട്, ദ ഡിസീസ്ഡ് പാർട്ട് ക്യാൻ ബി കട്ട് ആൻഡ് റിമൂവ്ഡ്, ബട്ട് വാട്ട് ക്യാൻ ബി ഡൺ വിത്ത് എ പുവർ ഹാർട്ട് മോർ ഡീപ്ലി ഡിസീസ്ഡ്. അല്ലേ, അസുഖം ബാധിച്ച ഭാഗങ്ങൾ, ശരീരഭാഗങ്ങൾ നമുക്ക് മുറിച്ച് മാറ്റാം. പക്ഷേ രോഗം ബാധിച്ച് നമ്മുടെ ഹൃദയത്തെ, അല്ലെ, അതിനേക്കാൾ മാരകമായിട്ടുള്ള അസുഖം ബാധിച്ച് നമ്മുടെ ഹൃദയത്തെ എന്ത് ചെയ്യാൻ പറ്റും? which is more deeply diseased. But what can be done with a poor heart more deeply diseased? ഇത് പറയുന്നത് മനുഷ്യൻ്റെ മാനസികാവസ്ഥയാണ്. മനുഷ്യൻ്റെ, അല്ലെങ്കിൽ അവൾക്ക് ഒരു ആസ് എ പേഴ്സൺ അവൾക്കുണ്ടായിട്ടുള്ള നെഗറ്റീവ് എക്സ്പീരിയൻസസ് ആയിരിക്കാം പറയുന്നത്, അല്ലേ. അതായത് മനുഷ്യന് ഉള്ള ഫിസിക്കൽ ആയിട്ട് വരുന്ന പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഭേദപ്പെടുത്തിയെടുക്കാം. പക്ഷേ മനസ്സിന്, ഹൃദയത്തിന് രോഗം ബാധിച്ച മനുഷ്യനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നാണ് സ്പീക്കർ ചോദിക്കുന്നത്. രാത്രി മഴ, നോവിൻ ഞരക്കങ്ങൾ, ഞെട്ടലുകൾ, തീക്ഷ്ണ സ്വരങ്ങൾ, പൊടുന്നനെ ഒരമ്മതൻ ആർത്തനാദം, ഞാൻ നടുങ്ങിയൻ ചെവി പൊത്തിയൻ രോഗശയ്യയിൽ ഉരുണ്ടു തേങ്ങുമ്പൊഴി, അന്ധകാരത്തിലൂടെ ആശ്വാസവാക്കുമായി എത്തുന്ന പ്രിയജനം പോലെ. ഈ ഒരു അന്ധകാരത്തിൽ ആശ്വാസവാക്കുമായി എത്തുന്ന, കംഫർട്ടിങ് വേർഡ്സ് ആയിട്ട് എത്തുന്ന പ്രിയജനം പോലെയാണ് നീ എനിക്ക് മഴ. ആരോ പറഞ്ഞു മുറിച്ചു മാറ്റാം കേടുബാധിച്ചൊരവയവം, പക്ഷേ കൊടും കേടുബാധിച്ച പാവം മനസ്സോ. Night rain, witness to my love, who lulled me to sleep on those auspicious nights long ago, giving more joy than the white moonlight which made me thrill with joy and love. രാത്രി മഴ, പണ്ടെൻ്റെ സൗഭാഗ്യരാത്രികളിൽ എന്നെ ചിരിപ്പിച്ച, കുളിർ കോരി അണിയിച്ച, വെണ്ണിലാവേക്കാൾ പ്രിയം തന്നുറക്കിയോരന്നത്തിയൻ പ്രേമസാക്ഷി. അല്ലേ, എൻ്റെ എല്ലാ സ്നേഹങ്ങൾക്കും, എൻ്റെ പ്രണയത്തിന് സാക്ഷിയായ, എൻ്റെ എല്ലാ സന്തോഷങ്ങൾക്കും, എൻ്റെ ജീവിതത്തിന് സാക്ഷിയായ, എന്നെ കുളിർ കോരി അണിയിച്ച ഓസ്പീഷ്യസ് ആയിട്ടുള്ള ആ ഒരു രാത്രികളിൽ എനിക്ക് കൂട്ടുനിന്ന മഴ, ഗിവിങ് മോർ ജോയ് ദാൻ ദ വൈറ്റ് മൂൺ ലൈറ്റ്. അല്ലേ, ആ ഒരു നിലാവെളിച്ചത്തേക്കാൾ എനിക്ക് സന്തോഷം പകർന്നത് നീയായിരുന്നു, രാത്രി മഴയായിരുന്നു. വിച്ച് മെയ്ഡ് മീ ത്രിൽ വിത്ത് ജോയ് ആൻഡ് ലവ്, എനിക്ക് സന്തോഷവും എന്നെ ത്രില്ലടിപ്പിച്ച് എനിക്ക് അങ്ങേയറ്റം ആനന്ദം പകർന്നിരുന്ന മഴയായിരുന്നു നീയെന്ന്. നൈറ്റ് റെയിൻ, നൗ വിറ്റ്നസ് ടു മൈ ഗ്രീഫ്, ഇന്ന് എന്താണ് രാത്രി മഴ? നീ എൻ്റെ ദുഃഖങ്ങൾക്കാണ് നീ സാക്ഷ്യം പറയുന്നത്. വെൻ ഓൺ മൈ സ്വെൽറ്ററിങ് സിക്ക് ബെഡ് ഇൻ ദ സ്ലീപ്ലെസ് അവേഴ്സ് ഓഫ് നൈറ്റ്, ഉറക്കമില്ലാത്ത രാത്രികളിൽ എൻ്റെ ഈ രോഗശയ്യയിൽ, എൻ്റെ സിക്ക് ബെഡിൽ, എൻ്റെ കിടക്കയിൽ ഞാനിങ്ങനെ കിടക്കുമ്പോൾ, എലോൺ ഐ റീൽ വിത്ത് പെയിൻ, ഞാനിങ്ങനെ വേദന കൊണ്ട് പൊളയുമ്പോൾ, forgetting even to weep and freeze into stone. forgetting even to weep, ഞാൻ കരയാൻ പോലും ചിലപ്പോൾ മറന്നു പോകുന്നു. and freeze into stone, ഒരു പാറ പോലെ, ഒരു ശില പോലെ ഉറച്ചു പോയിരിക്കുകയാണ് എൻ്റെ മനസ്സ്, എൻ്റെ ശരീരം. രാത്രി മഴ, ഇന്നെൻ്റെ രോഗോഷ്ണശയ്യയിൽ വിനിദ്രയാമങ്ങളിൽ ഇരുട്ടിൽ തനിച്ചു കരയാനും മറന്ന് ഞാനുലയവേ. അല്ലേ, നമ്മുടെ എല്ലാ വിഷമങ്ങളും, എല്ലാ സങ്കടങ്ങളും, എല്ലാ ചിന്തകളും, എല്ലാ സ്വപ്നങ്ങളും ഉള്ളിലൊതുക്കി കരയാൻ പോലും ചിരിക്കാൻ പോലും മറന്നുപോയി ഞാനിങ്ങനെ ഒരു കല്ല് പോലെ, ഒരു പാറ പോലെ, ഒരു ശില പോലെ ഇങ്ങനെ ഉറച്ച എൻ്റെ ദുഃഖങ്ങൾക്ക്, എൻ്റെ ഗ്രീഫിന് വിറ്റ്നസ്സായി നീ ഇപ്പോൾ നിലകൊള്ളുകയാണ്.
Let me tell you, night rain, I know your music, kind and sad, your pity and your suppressed rage. You're coming in the night, you're sobbing and weeping when all alone. And when it is dawn, you're wiping your face and forcing a smile. Your hurry and you're putting on an act. How do I know all this, my friend? I too am like you, rain at night. ലെറ്റ് മീ ടെൽ യു നൈറ്റ് റെയിൻ, രാത്രി മഴ, ഞാൻ നിന്നോട് പറയാം. ഐ നോ യുവർ മ്യൂസിക് കൈൻഡ് ആൻഡ് സാഡ്. നിൻ്റെ ഈ ഒരു ഭയങ്കര കൈൻഡ് ആൻഡ് സാഡ് ആയിട്ടുള്ള നിൻ്റെ ഈ ഒരു സംഗീതം എനിക്ക് അറിയാം, എനിക്ക് മനസ്സിലാക്കാൻ പറ്റും നിന്നെ. യുവർ പിറ്റി ആൻഡ് യുവർ സപ്രസ്ഡ് റേജ്. നിൻ്റെ ഓരോ ഇമോഷൻസും നീ അമർത്തി പിടിച്ച് വെച്ചിരിക്കുന്ന നിൻ്റെ രോഷം, നിൻ്റെ ദേഷ്യം എല്ലാം എനിക്ക് മനസ്സിലാകും. യു കമ്മിങ് ഇൻ ദ നൈറ്റ്. നീ എന്തിനാണ് രാത്രിയിൽ വരുന്നത്, നിൻ്റെ വരവും എല്ലാം എനിക്ക് മനസ്സിലാകും. യു സോബിങ് ആൻഡ് വീപ്പിംഗ് വെൻ ഓൾ അലോൺ. നീ തനിച്ചായിരിക്കുമ്പോൾ ആരും കാണാണ്ട് അങ്ങ് അകലെ പോയി തേങ്ങിക്കരഞ്ഞ നിന്നെ ഞാൻ മനസ്സിലാക്കുന്നു. തേങ്ങിക്കരയുന്ന അങ്ങകലെ പോലെ പോയി ആരും കാണാതെ തേങ്ങിക്കരയുന്ന നിന്നെ എനിക്ക് അറിയാം. ആൻഡ് വെൻ ഇറ്റ് ഈസ് ഡോൺ, യു വൈപ്പിംഗ് യുവർ ഫേസ് ആൻഡ് ഫോഴ്സിങ് എ സ്മൈൽ. അല്ലേ, ഡോൺ, പ്രഭാതമാകുമ്പോൾ നീ എന്ത് ചെയ്യുന്നുണ്ട്? യു വൈപ്പിംഗ് യുവർ ഫേസ്, നീ നിൻ്റെ മുഖം തുടച്ച്, യുവർ ഫോഴ്സിങ് എ സ്മൈൽ, ചിരിച്ചതുപോലെ നീ എല്ലാവരെയും അഭിമുഖീകരിക്കുന്നു. യുവർ ഹറി ആൻഡ് യു ആർ പുട്ടിങ് ഓൺ ആൻ ആക്ട്. നീ വളരെ തിടുക്കത്തിൽ നീ അഭിനയിക്കുകയാണ്. ഹൗ ഡു ഐ നോ ഓൾ ദിസ്? എനിക്കിതൊക്കെ എങ്ങനെ അറിയാം? മൈ ഫ്രണ്ട്, ഐ ടു ആം ലൈക്ക് യു റെയിൻ അറ്റ് നൈറ്റ്. എനിക്കിതൊക്കെ എങ്ങനെ അറിയാം? എൻ്റെ മൈ ഫ്രണ്ട്, ഐ ടു ആം ലൈക്ക് യു, ഞാനും നിന്നെ പോലെയാണ്. അല്ലേ, ആ ഒരു ഐഡൻറ്റിഫിക്കേഷനാണ് വരുന്നത്. മഴയുടെ ഓരോ ഇമോഷൻസ് കാണുമ്പോഴും സ്പീക്കർ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്, ഷീ ഐഡൻറ്റിഫൈസ് ഹെർസെൽഫ് വിത്ത് റെയിൻ അറ്റ് നൈറ്റ്. നൈറ്റ് റെയിൻ, ആ നൈറ്റ് റെയിൻ ആയിട്ട് ഷീ ഐഡൻറ്റിഫൈസ് ഹെർസെൽഫ്. നിന്നെ പോലെ തന്നെയാണ് എൻ്റെ എല്ലാ ഇമോഷൻസും, എൻ്റെ പേഴ്സണാലിറ്റി, മൈ ഐഡൻറ്റിറ്റി, മൈ grief, my sorrows, my happiness. I have hidden everything inside. And I cry very secretly when nobody is there. ആരും കാണാണ്ട് ഒറ്റക്കായിരിക്കുമ്പോൾ മാത്രമാണ് ഞാൻ കരയുന്നത്. Otherwise, I fake a smile on my face. And I too am like you, night rain. രാത്രി മഴയോട് ഞാൻ പറയട്ടെ, നിന്റെ ശോകാർദ്രമാം സംഗീതം അറിയുന്നു ഞാൻ. നിന്റെ അലിവും അമർത്തുന്ന രോഷവും ഇരുട്ടത്ത് വരവും തനിച്ചുള്ള തേങ്ങിക്കരച്ചിലും പുലരിയെത്തുമ്പോൾ മുഖം തുടച്ചുള്ള നിൻ ചിരിയും തിടുക്കവും നാട്യവും ഞാൻ അറിയുന്നതെന്തുകൊണ്ടെന്നോ സഖി, ഞാനും ഇതുപോലെ രാത്രി മഴ പോലെ. The slide I have included something in general about her poetry. Her poetry showcases the concerns of women and their issues related to the degradation of nature, and all these things are the major themes of her poetry. Ratri Mara is a poem which addresses the emotional trauma experienced by women in the present society. അപ്പം ഒരു ഫെമിനിസ്റ്റ് റീഡിങ്, രാത്രി മഴ, ഇപ്പോൾ നമ്മൾ മഴ എന്നുള്ള ഈ ഒരു രാത്രി മഴ എന്നുള്ള പോയത്തിൻ്റെ ഒരു ഫെമിനിസ്റ്റ് റീഡിങ് നമുക്ക് നടത്താം. ഇറ്റ് അഡ്രസ്സസ് ദ ഇമോഷണൽ ട്രോമ എക്സ്പീരിയൻസ്ഡ് ബൈ വിമൻ ഇൻ ദ പ്രസൻറ്റ് സൊസൈറ്റി. അപ്പോൾ രാത്രി മഴയെ പോലെയാണ് ഓരോ സ്ത്രീകളും, അല്ലെങ്കിൽ പ്രസൻറ്റ് സൊസൈറ്റിയിൽ വിമന് നേരിടുന്ന ഒരു ഐഡൻറ്റിറ്റി ഇല്ലാണ്ട് കംപ്ലീറ്റ് ആയിട്ട് സൈലൻസ്ഡ് ആയിട്ടുള്ള ഒരു വോയിസ് ഒരിക്കലും സൈലൻസ്ഡ് ആയിട്ടുള്ള മ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറായിട്ട് വിമിനെ നമുക്ക്, അല്ലെങ്കിൽ വിമിൻ്റെ ഇമോഷൻ്റെ ശരിക്കുമുള്ള ഒരു റെപ്രസെൻറ്റേഷനായിട്ട് നമുക്ക് രാത്രി മഴയെ കാണാം. ഒരിക്കലും സ്വന്തം പേഴ്സണാലിറ്റി, ഐഡൻറ്റിറ്റി ഒന്നും റിവീൽ ചെയ്യാനും സ്വന്തം ഇമോഷൻസ് പുറത്ത് പറയാനും പറ്റാണ്ട് എല്ലാം സപ്രസ് ചെയ്തെല്ലാം ഉള്ളിലടക്കി കഴിയുന്ന രാത്രി മഴയെ പോലെയാണ് ഓരോ സ്ത്രീകളും. This poem, I already mentioned that this was translated into English by her sister Sugathakumari. This poem is written in 6 sessions ഉണ്ട്. പക്ഷേ ഒരു പ്രോപ്പർ സ്റ്റാൻസൈക് ഫോം അല്ല, കറക്റ്റ് എല്ലാ സ്റ്റാൻസയിലും ഈക്വൽ ലൈൻസ് ഒന്നുമില്ല. എനിവേ ഇറ്റ് ഹാസ് 6 sections. We can see different emotional states of the women in the poem: youth, love, melancholy, mental agony, disease, loneliness, and so on. So this person, the speaker, the റെയിനിലൂടെ സ്പീക്കർ പറയാൻ ശ്രമിക്കുന്നത് സ്പീക്കറുടെ ഇമോഷൻസ് ആണ്. അതൊരു ലാസ്റ്റ് ലൈനിൽ നമുക്കത് മനസ്സിലാവും അല്ലേ.
ഹൗ ഡു ഐ നോ ഓൾ ദിസ് ബിക്കോസ് ഐ ടു ആം ലൈക്ക് യു. അങ്ങനെ പറയുമ്പോൾ സ്പീക്കറുടെ മനസ്സിലുള്ള അല്ലെങ്കിൽ സ്പീക്കറുടെ ലൈഫ് തന്നെയാണ് ഈ രാത്രി മഴയിലൂടെ സ്പീക്കർ പറയാൻ ശ്രമിക്കുന്നത്. എന്തൊക്കെയായിരുന്നു എൻ്റെ ഇമോഷൻസ്, ഹൗ ഐ വാസ് ലിവിങ് ഇൻ ദി സൊസൈറ്റി എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിലൂടെ സ്പീക്കർ പറയുന്നത്. It depicts rain as a mad woman, mother, consoler, and witness to her love and also grief. So this is how the rain is being represented in the poem as a mad woman. നമ്മൾ ആദ്യം തന്നെ കണ്ടു അല്ലെ, മുടിയൊക്കെ ഇങ്ങനെ അഴിച്ചിട്ട് ചിരിക്കുകയും കരയുകയും ചെയ്യുന്ന ഒരു ഭ്രാന്തിയെ പോലെ, ഒരു യുവതിയാം ഭ്രാന്തിയെ പോലെയാണ് മഴ. മഴ ക്യാൻ ബി എ മദർ. എല്ലാം ഇമോഷൻ നമ്മളെ കംപ്ലീറ്റ് ആയിട്ട് മനസ്സിലാക്കുന്ന, നമ്മുടെ ഇമോഷൻസ് എല്ലാം മനസ്സിലാക്കുന്ന, അല്ലെങ്കിൽ എന്താണ് മദേഴ്സിനെ പോലെ എല്ലാ ഫീലിങ്സും ഉള്ളിലടക്കി കഴിയുന്ന മദേഴ്സിനെ പോലെ ആയിരിക്കാം ഈ ഒരു നൈറ്റ് റെയിൻ. കൺസോളർ, എനിക്ക് ആശ്വാസവാക്കുമായിട്ട് എത്തുന്ന, കംഫർട്ടിങ് ബെഡ് സൈഡ് ഹോസ്പിറ്റൽസിൽ എത്തുന്ന ആ ഒരു ഗ്രീഫിനും ഈ ഒരു വോയിസിനും, ക്രൈ, ആംഗ്വിഷ്, ഈ ഒരു എന്താ പറയുന്ന സ്ക്രീംസ്, ഇതിനൊക്കെ ഇടയിലൂടെ കംഫർട്ടിങ് ബേർഡ്സ് ആയിട്ട് എത്തുന്ന ഒരാളാണ് ഈ മഴ. വിറ്റ്നസ് ഓഫ് ഹെർ ലവ് ആൻഡ് ഓൾസോ ഗ്രീഫ്. അവളുടെ ഏറ്റവും ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള ഡേയ്സും കണ്ടിട്ടുണ്ട്, വിറ്റ്നസ് ചെയ്തിട്ടുണ്ട്. അതേപോലെ അവളെ ഏറ്റവും സാഡ് ആയിട്ടുള്ള മൊമെൻറ്റ്സും വിറ്റ്നസ് ചെയ്തിട്ടുണ്ട് ഈ ഒരു നൈറ്റ് റെയിൻ. റെയിൻ ബിക്കംസ് എ കമ്പാനിയൻ ഓഫ് ദ സ്പീക്കർ. The deeply diseased poor heart may be the individual who had to suffer because of the corrupted social interventions. So the deeply diseased poor heart may be the individual. ഡീപ്ലി ഡിസീസ്ഡ് പുവർ ഹാർട്ട്, ഇത് രണ്ട് രീതിയിൽ എടുക്കാം. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഹൗ ക്യാൻ ദിസ് ഹാർട്ട് വിച്ച് ഈസ് മോർ ഡീപ്ലി ഡിസീസ്ഡ്, വാട്ട് ക്യാൻ വി ഡു വിത്ത് ദ ഹാർട്ട് വിച്ച് ഈസ് മോർ ഡീപ്ലി ഡിസീസ്ഡ്. രോഗം ബാധിച്ച ഒരു അവയവത്തെ, ഒരു ഹൃദയത്തെ, ഒരു മനസ്സിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിനെ വേറൊരു സെൻസിലെടുത്തു കഴിഞ്ഞാൽ ഇവിടെ പറയുന്ന പോലെ ഡീപ്ലി ഡിസീസ്ഡ് പുവർ ഹാർട്ട് മേ ബി ദ ഇൻഡിവിജ്വൽ ഹു ഹാഡ് ടു സഫർ ബിക്കോസ് ഓഫ് ദ കറപ്റ്റഡ് സോഷ്യൽ ഇൻ്റർവെൻഷൻസ്. സൊസൈറ്റിയിലുള്ള ഇടപെടലുകൾ അല്ലെങ്കിൽ ഒരു സൊസൈറ്റിയിലുള്ള കാര്യങ്ങൾ കൊണ്ട് വളരെയധികം സഫർ ചെയ്യേണ്ടി വന്നിട്ടുള്ള ഒരു മൈൻഡ് സെറ്റ് എന്നുള്ള നിലയ്ക്കും എടുക്കാം. Image of the woman who is frozen into a stone, even forgetting to weep and experiencing loneliness, is a clear statement on the pathetic state of woman in a patriarchal society. We have already discussed it, അല്ലേ? കരയാനും ചിരിക്കാനും ലോൺലിനെസ് എക്സ്പീരിയൻസ് ചെയ്യാനും എല്ലാം മറന്നു പോകുന്ന, അല്ലെങ്കിൽ ഒന്നിനും അവസരം കിട്ടാത്ത ഈ ഒരു പാട്രിയാർക്കൽ സൊസൈറ്റിയിൽ ജീവിക്കുന്ന ഒരു സ്ത്രീയുടെ സിംബോളിസമാണ് ഇതിൽ കാണുന്നത്. ദ വുമൺ ഈസ് ഡിവോയ്ഡ് ഓഫ് ഹെർ ഐഡൻറ്റിറ്റി. യെസ്, കംപ്ലീറ്റ്ലി അവൾക്ക് നമ്മളുടെ പറയുന്ന കാര്യങ്ങൾ മാത്രമല്ല, നമ്മുടെ റെസ്പോൺസസ് മാത്രമല്ല, നമ്മുടെ ഇമോഷൻസ് വരെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്ത ഒരു കണ്ടീഷനിൽ what can we say about her identity? She hides her pain and emotions. വേദനകളും ഇമോഷൻസും നമ്മൾ മറച്ചു വെക്കാണ്. By attributing her loneliness and alienation to a natural phenomenon, she is trying to find solace at last. Here she has a companion to share her feelings. അപ്പോൾ മഴകൾ നമ്മൾ പലപ്പോഴും നമ്മൾക്ക് പല വിഷമങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകുതിയല്ല നമുക്ക് പൂർണ്ണമായിട്ടും നമുക്കതിൽ നിന്നും ഒരു റിലീഫ് കിട്ടുന്നതാണ്. അതുപോലെ ഇവിടെ സ്പീക്കർക്ക് ആരും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനില്ലാതിരിക്കുമ്പോൾ സ്പീക്കർ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ സംസാരിക്കുന്നത് ഈ മഴയോടാണ്. അപ്പോൾ അത് ഇറ്റ് ഗിവ്സ് എ കൈൻഡ് ഓഫ് സൊലൈസ് ഫോർ ഹെർ. ഭയങ്കരമായിട്ട് ഒരു കമ്പാനിയൻ പോലെയാണ് രാത്രി മഴ കാണുന്നതിൽ, രാത്രി മഴ ഇവൾക്ക് ഫീൽ ചെയ്യുന്നത്. പല ആളുകളും ഇങ്ങനെ വിഷമങ്ങളൊക്കെ ഡയറി എഴുതും, അല്ലെങ്കിൽ കവിതകൾ എഴുതും, കഥകൾ എഴുതുമ്പോഴൊക്കെ അവർക്കൊരു എന്താ പറയുന്നത്, മാനസികമായിട്ട് അവർക്കൊരു കമ്പാനിയൻ ഉണ്ട്. അവർ പറയുന്നത് കേൾക്കാൻ, അല്ലെങ്കിൽ അവരിങ്ങനെ എഴുതി വയ്ക്കുമ്പം അവർക്ക് കിട്ടുന്ന ഒരു സമാധാനം, ഒരു ആശ്വാസമുണ്ട്. അപ്പം അതുപോലെയാണ് ഈ നൈറ്റ് റെയിൻ, ഇങ്ങനെ മഴ പെയ്യുമ്പോഴും ഈ ഒരു സ്പീക്കർക്ക് ഇവിടെ ഫീൽ ചെയ്യുന്നത്. The poet is rhetorical at the end that she identifies the night rain as herself and points the inexpressiveness of women in light. So this is the most powerful theme or the idea of this poem. It's rhetorical. She identifies the night rain as herself and points the inexpressiveness of women in light. പകൽ സമയത്ത് ഡോൺ, പ്രഭാതമാകുമ്പോൾ അവൾ എന്ത് ചെയ്യുന്നു? She wipes her tears and faking a smile on her face.
അവളുടെ നാട്യം എനിക്കറിയാം. അവൾ മുഖത്ത് എന്താണ് ചിരിച്ചതുപോലെ അവൾ അഭിനയിക്കുകയാണ്. അപ്പോൾ ലൈറ്റിൽ, പ്രകാശത്തിൽ, വെളിച്ചത്തിൽ, പകൽ സമയത്ത് ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല? സ്ത്രീകൾ അവർക്ക് ദേ കാൻ എക്സ്പ്രസ് ദംസെൽസ് ബിഫോർ the world, before the people around. She hides everything, her pain, her emotions, her desires, her dreams. Everything is been hidden in light. So that's the crux of the poem. I hope you might have understood something. അപ്പം ഇത് ഈ രാത്രി മഴ എന്നുള്ള പോയത്തിൻ്റെ ഒരു വായന ഇവിടെയൊന്നും അവസാനിക്കുന്നില്ല. ഇതിന് പല റീഡിങ്ങും പല രീതിയിലും. ദിസ് ഇസ് ജസ്റ്റ് എന്താണ് ഒരു തുടക്കം മാത്രമാണ്. അപ്പം നിങ്ങൾക്ക് പറ്റാവുന്ന രീതിയിലൊക്കെ ഇതിനെ വായിക്കുക, അനലൈസ് ചെയ്യുക, പോം നല്ലപോലെ റീഡ് ചെയ്യുക. റീഡ് ബോത്ത് the translation and also the Malayalam version, and study well, and all the best. Thank you so much.